അച്ഛാ, ആ വനിതാ ജയിലെങ്ങാനും ആദ്യത്തെ ഭർത്താവിനെ തല്ലിക്കൊന്നതോ വിഷം കൊടുത്തു കൊന്നതോ ആയ ഏതെങ്കിലും നല്ല പെണ്ണുങ്ങളുണ്ടെങ്കിലേ, അതിപ്പോ സൈനൈഡ് കൊടുത്തു കൊന്നതായാലും കുഴപ്പമൊന്നുമില്ല, രണ്ടാം കെട്ടിന് തയ്യാറായിട്ടേ ഇവിടെ ഒരു പയ്യൻ നിപ്പുണ്ടെന്ന് ഒന്ന് പറഞ്ഞേക്കണേ. ദാസേട്ടാ, ഇപ്പൊ മനസ്സിലായല്ലോ മോളുടെ കയ്യിലിരിപ്പ് എന്താണെന്ന്. ആ പാവമ്മ എങ്ങനെ സഹിക്കുന്നെന്തോ. ഈ സ്വഭാവം വെച്ച് തന്നെ കെട്ടാൻ ആര് വരുമോ എന്തോ. ആ, താനൊരു കാര്യം ചെയ്യ്, ആ ഭഗവാനെ അങ്ങ് കെട്ടിക്കോ. കെട്ടുവിടോ, വേണ്ടി വന്ന ഞാൻ ഭഗവാനെ തന്നെ കെട്ടും. തപസ് ചെയ്ത് പ്രസാദിപ്പിച്ച് കെട്ടും. ഓ, സന്തോഷം. അതോടെ ഭഗവാന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവുമല്ലോ. നിങ്ങൾ രണ്ടുപേരുടെയും വഴക്ക് കഴിഞ്ഞെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ. ഇനിയിപ്പോ അധിക സമയം ഹോസ്പിറ്റലിൽ കിടത്തുമെന്ന് തോന്നുന്നില്ല. അറിയാം ദാസേട്ടാ, ഇവിടെയും സൂക്ഷിക്കണം. എത്രയും പെട്ടെന്ന് ജാമ്യം എടുക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം. എന്തോ ഇപ്പോ എനിക്ക് ജാമ്യം കിട്ടുമെന്നൊരു തോന്നൽ. അപ്പോ നമ്മൾ ജാമ്യം വാങ്ങും ദാസേട്ടാ. കൈക്കെങ്ങനുണ്ട്? കുറവുണ്ട്. എത്ര വേദന തോന്നിയാലും ഇഷ്ടപ്പെടുന്നവർക്ക് നോവുണ്ടാവാത്ത നോക്കണം, അല്ലേ? ജീവിതമല്ലേ, വേദനകൾ ഉണ്ടാവും. ചില വേദനകൾ മറ്റെന്തെങ്കിലും സന്തോഷം തരുന്നുണ്ടെങ്കിൽ അത് സഹിക്കാൻ മനസ്സ് പാകപ്പെടും. മനസ്സ് സങ്കടങ്ങളുമൊക്കെ ഒരാൾക്ക് മാത്രമാണെന്ന് കരുതരുത്. അറിയാം, ചില നേരങ്ങളിൽ മനസ്സ് വല്ലാതെ നോവും. അപ്പോ ഒറ്റയ്ക്ക് പുറത്തിറങ്ങി ദൂരേക്ക് നോക്കിയിരിക്കും. അവിടെ പാതി വഴിയിൽ സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനെ കാണാം. ആ മുഖത്തേക്കൊന്ന് നോക്കാനുള്ള ധൈര്യം എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. ചിലപ്പോ ഒരു കാലത്ത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളിന്റെ മുഖമാണെങ്കിലോ എന്നൊരു ഭയം. എന്തു ബാധ്യതയുടെ പേരിലാണെങ്കിലും ഇവിടെ ഇങ്ങനെ നരകിച്ച് നിൽക്കാതെ എങ്ങോട്ടെങ്കിലും പൊയ്ക്കൂടെ? ചില കാറ്റ്, ചിലപ്പോ മഴയാവും, ഒക്കെയും വന്ന് തിരക്കുന്നത് ഒരാളെ കുറിച്ചാ. കണ്ണെത്തും ദൂരത്തുണ്ടെന്നെങ്കിലും വെറുതെ പറയാലോ എന്ന് കരുതിയ. അതിന് സ്വയം നരകിക്കണോ? ഇനിയും കണ്ടിരിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ചിലപ്പോ വേണ്ട, കുറച്ച് ഉത്തരവാദിത്തങ്ങൾ കൂടി ബാക്കി നിൽക്കുന്നു. അതും കൂടി തീരുമ്പോ ഞാൻ പോകുമ്പോ തോട്ടത്തിൽ എനിക്കായി മാത്രം പൂക്കാറുള്ള ആ വെള്ള ചെമ്പരത്തി ചെടിയില്ലേ, അതും കൂടി ഞാൻ കൊണ്ടുപോകും. മണമില്ലെങ്കിലും ആ പൂവ് മാത്രം മനസ്സ് നൊന്താ ചിരിക്കാറ്.